നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്, ജീപ്പ് ചെറോക്കിയുടെ റിവ്യൂ ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഈ ജീപ്പ് വെച്ചിട്ട് ബീച്ചിൽ കൂടെ ഒന്ന് അടിച്ച് പൊളിച്ച് വന്ന ഒരു ഡ്രൈവ്, പിന്നെ ബാക്കി ഈ ജീപ്പിൻ്റെ റിവ്യൂ ഒക്കെ ശർത്തണ്ണം പറയുന്നത്, വണ്ടീൻ്റെ ഡീറ്റെയിൽസൊക്കെ മൂപ്പർക്ക് അറിയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലോട്ട് കിടക്കാം കേട്ടോ. ഒരു അടിച്ച് പൊളി കിടുക്കാച്ചി എപ്പിസോഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു നോക്കണേ, ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഹായ്. അപ്പൊ നമ്മുടെ ജീപ്പ് ചെറോക്കി ആണ്, ഇത് 2009 മോഡലാണിത്. എന്റെ ഒരു കൂട്ടുകാരന്റെ വണ്ടിയായിരുന്നു. അപ്പൊ അവൻ ഇവിടുന്ന് പോയപ്പോ അവൻ എനിക്ക് വിറ്റിട്ട് പോയതാണ്. നല്ലൊരു വെഹിക്കിൾ ആണ് ഇത്. 3.7 ലിറ്റർ എഞ്ചിനാണ് ഇതിന്റെ മെയിൻ. ആക്ച്വലി നമ്മുടെ നാട്ടിലെ മഹീന്ദ്ര താറൊക്കെ ഉണ്ട്, അതുപോലെയാണ് ഈ ഗൾഫിൽ ജീപ്പ് എന്ന് പറഞ്ഞാൽ. ഈ ജീപ്പ് ഗൾഫിൽ ഒരുവിധം എല്ലാവരും കാണാൻ പറ്റും. നല്ലൊരു വണ്ടിയാണിത്. നമുക്ക് ഇതിന്റെ ബോണറ്റ് ഓപ്പൺ ആക്കിയിട്ട് എഞ്ചിന്റെ കാഴ്ച കാണാം. എഞ്ചിൻ കാണാം. നല്ല ഹെവി ബോണ്ട് ആണിത്, നല്ല സ്ട്രോങ് ബോണ്ട് ആണ്, ഹെവി ആണ്. 3.7 ലിറ്റർ എഞ്ചിൻ, V6 ആണ്. V6 സിലിണ്ടർ ആണിത്. പിന്നെ ഇതിനകത്ത് നല്ല ഹെവി, എന്താ പറയാ, നല്ല കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇന്റീരിയർ കാണാം. ഇന്റീരിയറിൽ എന്താണ് നോക്കാം. നമ്മുടെ സ്റ്റെയറിങ് ആണിത്. ഇതാണ് വളരെ പവർഫുൾ എഞ്ചിൻ്റെ പവർഫുൾ സ്റ്റെയറിങ് ആണിത്. പിന്നെ ഇതിൻ്റെ അകത്ത് CD പ്ലെയർ ഉണ്ട്. പിന്നെ അതാണ് ഫോർ വീൽ ഡ്രൈവിൻ്റെ സ്വിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഗിയർ ഫോർ വീൽ ഓട്ടോമാറ്റിക് ഡ്രൈവ് ആണിത്. ഹാൻഡ് ബ്രേക്ക് ഉണ്ട്. പിന്നെ ഒരു ഇതെല്ലാം ഹാർഡ് പ്ലാസ്റ്റിക് ആണ്. ഇതിൻ്റെ ഹാർഡ് പ്ലാസ്റ്റിക് ആണ് കംപ്ലീറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഉണ്ട്. നല്ലൊരു സ്റ്റോറേജ് സ്പേസ് തന്നെ അതിൻ്റെ അകത്ത് ഉണ്ട് വണ്ടിക്ക്. നമ്മൾ പിന്നെ അതിൻ്റെ അകത്ത് ഇതവിടെ ഒരു ഇവിടെയും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ 6 സ്പീക്കറുള്ള നല്ലൊരു മ്യൂസിക് സിസ്റ്റമാണ് ഇതിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ്സ്. ഇനി നമുക്കിൻ്റെ റിയർ സൈഡ് നോക്കാം. അപ്പം നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലെ കാഴ്ച കാണാം. ബാക്ക് സൈഡിൽ നല്ല സ്പേഷ്യസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് പോകാൻ പറ്റുന്ന ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട് ഇതിന്. നടുക്കൊരു കപ്പ് ഹോൾഡർ ഉണ്ട്. കപ്പ് ഹോൾഡറുള്ളതും പിന്നെ സ്പീക്കർ ഉണ്ട്. അവിടെ അവിടെ വിൻഡോയിൽ ഓപ്പറേറ്റ് ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ട്. നല്ല സീറ്റാണ്. ബാക്കോട്ട് ചാരിയിരിക്കാൻ പറ്റുന്ന ടൈപ്പാണ് ഇതിൻ്റെ ബാക്ക് സീറ്റ്. ഇതിൻ്റെ ബാക്കിൽ ഏറ്റവും ബാക്കിൽ ബാക്ക് സൈഡിൽ നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. നമ്മുടെ സ്പെയർ വീലൊക്കെ വെക്കാനുള്ളത് ഇതിൻ്റെ അടിയാണ്. സ്പെയർ വീലുള്ളത്, ജാക്ക് ഉണ്ട്. ജാക്ക് ഓപ്പൺ ചെയ്യാനുള്ള, ടയർ ഓപ്പൺ ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്. ഈ ബീച്ചിൽ വരുമ്പോൾ ഒക്കെ പല ഐറ്റംസ് വേണമെങ്കിൽ ഇവിടെ വെക്കാം. നമുക്ക് ഈ വിൻഡോ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഈ വിൻഡോൻ്റെ ഒക്കെ ഈ റിമോട്ടും ആണുള്ളത്. ഈ വിൻഡോ ഓപ്പൺ ചെയ്യാൻ പറ്റും. 3.7 ലിറ്റർ എഞ്ചിനാണിത്. ബാക്കിൽ ലൈറ്റ് ഹാലജൻ ബൾബാണ്. LED ബൾബ് അല്ല ഉള്ളത്. ഇതിന് വൈപ്പർ ഉണ്ട്. ബാക്ക് സൈഡ് നമുക്ക് ഇത് കാണാൻ വേണ്ടി വൈപ്പർ വെച്ചിട്ടുണ്ട്. നല്ല സ്ക്വയർ ടൈപ്പാണ് ഈ വണ്ടി. ബോക്സി കാറാണ്. ഇതൊരു ബോക്സി ടൈപ്പ് കാറാണിത്. ഇപ്പം നമ്മൾ വണ്ടീൻ്റെ നമ്മൾ ഹൈവേ കൂടി ഓടിച്ച് നോക്കാൻ പോവുകയാണ് ഈ വണ്ടി. നമുക്ക് ഹൈവേയിൽ നോക്കി ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് അറിയാം. ഹൈവേയിൽ ഓടിച്ചാൽ മാത്രം നമുക്ക് ഗിയർ ബോക്സ് എങ്ങനെ ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഗിയർ ബോക്സ് എഞ്ചിൻ്റെ പെർഫോമൻസ് ആണെങ്കിൽ നമ്മൾ ഹൈവേ കൂടി നല്ല സ്പീഡിൽ വണ്ടി ഓടിക്കണം. അപ്പോൾ അതാണ് നമ്മൾ ഹൈവേയിൽ വന്നിട്ടുള്ളതും. അപ്പോൾ നമ്മൾ സെക്കൻഡ് വണ്ടി വാങ്ങുമ്പം ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളതിൻ്റെ ഗിയർ ബോ എഞ്ചിന് നമ്മൾ എഞ്ചിൻ ബേ ഓപ്പൺ ചെയ്തിട്ട് എഞ്ചിൻ ഫുള്ളായിട്ട് ഒന്ന് ഇൻസ്പെക്ട് ചെയ്യണം. അപ്പോൾ അവിടെ ഓയിലോ ലീക്കോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിൽ അങ്ങനത്തെ വണ്ടി എടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, എക്സ്പെൻസീവ് ആണ്. അതിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റാനായിട്ടുണ്ടാകും. ഒരുപക്ഷെ പഴയ വണ്ടിയാകുമ്പോൾ നമുക്ക് ഈ ഗ്യാസ്കറ്റിൻ്റെ പ്രോബ്ലംസ് എല്ലാം വണ്ടി കാണാറുണ്ട്. അപ്പോൾ അതിന് ഗ്യാസ്കറ്റ് മാറ്റി എക്സ്പെൻസീവ് ആണ്. അങ്ങനത്തെ വണ്ടി കണ്ടാൽ നിങ്ങൾ ഒരിക്കലും അത് വാങ്ങാൻ നിൽക്കരുത്. തൊടാനേ പോകണ്ട, ബൈ ബൈ. അങ്ങനത്തെ ഗിയർ ബോക്സ് ഗ്യാസ്കറ്റ് ലീക്കുള്ള വണ്ടികളുണ്ടെങ്കിൽ, ഓയിൽ ലീക്ക് ഉണ്ടെങ്കിൽ അങ്ങനത്തെ വണ്ടികൾ ബൈ ബൈ പറഞ്ഞേക്കാം. പിന്നെ നമുക്ക് നോക്കാൻ പറ്റുന്നത് എന്താണ്, പിന്നെ നമ്മൾ വണ്ടി നോക്കേണ്ടത് ഗിയർ ബോക്സ് ആണ്. ഗിയർ ബോക്സ് നോക്കണമെങ്കിൽ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കണം. വണ്ടി ഓടിച്ചിട്ട് ആ വണ്ടിൻ്റെ ഷിഫ്റ്റിംഗ്, ഗിയർ ഷിഫ്റ്റിംഗ് എങ്ങനെയുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഓടിക്കുമ്പോൾ മനസ്സിലാകും എങ്ങനെയാ വണ്ടിൻ്റെ ഗിയർ ഷിഫ്റ്റിംഗ് സ്മൂത്താണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. ഒരു 100 കിലോമീറ്റർ സ്പീഡിലൊക്കെ നമ്മൾ ഓടിക്കുകയാണെങ്കിൽ വണ്ടീൻ്റെ പെർഫോമൻസ് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും, വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കുമ്പം രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എഞ്ചിനും ഗിയർ ബോക്സും വളരെ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കണം. എഞ്ചിൻ്റെ ഓയിൽ ലീക്കും ഗിയർ ബോക്സിൻ്റെ ഷിഫ്റ്റിംഗ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യമാണ്. ഇത് രണ്ടും നമ്മൾ നോക്കിയില്ലെങ്കിൽ വണ്ടി നമ്മൾ വാങ്ങുമ്പോൾ വണ്ടി പെട്ടുപോകും. പ്രത്യേകിച്ച് ഓയിൽ ലീക്ക്, പിന്നെ ഗിയർ ബോക്സ്. ഇപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ള ഹൈവേയിൽ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് 100 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി സുഖമായിട്ട് ഓടിക്കാം. അപ്പോൾ ഈ വണ്ടിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലാവുന്നത് വണ്ടിക്ക് കുറച്ച് സ്ലോ ആണ് പിക്കപ്പും.
3.7 എഞ്ചിൻ ഉണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ പിക്കപ്പ് അങ്ങോട്ട് വരുന്നില്ല. കാരണം ഇതെന്താണ്, ഒരു ലേസി എഞ്ചിനാണോ അതോ ലേസി മോഡൽ, ഈ വണ്ടി ലേസി മോഡലാണോ എന്നറിയില്ല. പക്ഷേ കുറച്ച് സ്ലോ ആണ് ഇതിൻ്റെ പിക്കപ്പ്. ഉദാഹരണത്തിന് നമ്മൾ ലോറിയൊക്കെ ഈ ലോഡ് എടുത്ത് പോകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. ഇപ്പോൾ ലോറിയിൽ ഫുൾ ലോഡ് അല്ലെങ്കിൽ ബസ്സിൽ ഫുൾ പാസഞ്ചേഴ്സ് ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും, നമ്മൾ ആ ഒരു ഫീലിംഗ് ആണ് ഒരു ഇനീഷ്യലി ഒരു 80 കിലോമീറ്റർ പോകാൻ ഈ വണ്ടിക്ക് കാണുന്നത്. അപ്പം നമ്മൾ ആ ഒരു പ്രോബ്ലം ആണോ എന്ന് അങ്ങനെ ഒരു കുഴപ്പം ഇതിനുണ്ട്. കുറച്ച് ഒരു ഫാസ്റ്റ് പിക്കപ്പ് കിട്ടുന്നില്ല. അപ്പം നമ്മൾ ആ വണ്ടി എടുക്കുമ്പോൾ അത് നമ്മൾ വളരെ സൂക്ഷിക്കണം. പിന്നെ എന്താണ് ഉള്ളത്, പിന്നെ നമ്മൾ സെക്കൻഡ് വാങ്ങുമ്പോൾ വണ്ടീൻ്റെ സ്റ്റിയറിംഗ് നോക്കണം. ഇതിൻ്റെ സ്റ്റിയറിംഗ് വളരെ സ്മൂത്താണ്. എല്ലാ വണ്ടി ഇത് ഞാൻ പറഞ്ഞു എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയായിരുന്നു. അപ്പോൾ കൂട്ടുകാരൻ്റെ വണ്ടിയാകൊണ്ട് എനിക്ക് ഞാൻ ഒന്നും നോക്കിയിട്ടില്ല. എനിക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല, വണ്ടീനെ പറ്റി അധികം നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പുറത്തുനിന്ന് ആരെങ്കിലും വണ്ടി വാങ്ങുകയാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ വണ്ടി ഓടിച്ച് നോക്കണം. എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇത് സ്റ്റിയറിംഗ് നോക്കണം. സ്റ്റിയറിംഗിൻ്റെ വർക്കിംഗ് എങ്ങനെയുണ്ട്, സ്മൂത്താണോ, പവർ സ്റ്റിയറിംഗ് പ്ലേ അധികം ഉണ്ടോ നോക്കണം. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ എന്താ പറയുക, സൗണ്ട് വരും. എഞ്ചിനും വന്ന് വല്ല സൗണ്ട് ഉണ്ടാവും, എന്താ പറയുക, ഗിയർ എഞ്ചിൻ്റെ സൗണ്ട് ഉണ്ടാവും, നല്ല നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നോക്കണം. പിന്നെ ബോഡി ഒന്ന് കംപ്ലീറ്റ് ഇൻസ്പെക്ട് ചെയ്യണം. ബോഡിയിൽ വന്ന് വല്ല പാച്ച് വർക്ക് ഉണ്ടാവും, ആക്സിഡൻ്റ് ആയ പാച്ച് വർക്കുകൾ ഉണ്ടോ നോക്കണം. അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ആണ്, അതെന്തായാലും നോക്കിയേ മതിയാവുള്ളൂ. ഈ കാര്യങ്ങൾ നോക്കണം. പിന്നെ നമ്മളിതിൻ്റെ എക്സോസ്റ്റ് നോക്കണം, വൈറ്റ് സ്മോക്ക് ഉണ്ടോ അതോ ബ്ലാക്ക് ഡാർക്ക് സ്മോക്ക് ആണോ എന്ന് നോക്കണം. അതൊരു വണ്ടി പോയിൻ്റ് ആണ്. ഇപ്പം നമ്മൾ വണ്ടീനെ സ്പീഡ് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. വണ്ടി 100 കിലോമീറ്റർ സ്പീഡ് എടുക്കാൻ എത്ര സെക്കൻഡ് എടുക്കും എന്നുള്ളത് നോക്കാം നമുക്ക്. വണ്ടീൻ്റെ കുറച്ച് സൗണ്ട് ലേശം ഒരു സൗണ്ട് ഉണ്ട്, പക്ഷേ അത് കുഴപ്പമില്ല, ചെറിയ സൗണ്ടാണ്. ഇപ്പം നമുക്ക് കാണുന്ന 100 സ്പീഡോട് പോവുകയാണ് നമ്മൾ. വണ്ടി 100 സ്പീഡിൽ എത്തിയിട്ടുണ്ട്. ഇത് ഹൈവേ ആവുന്നുണ്ട്, പക്ഷെ ഒരു കുലുക്കോ വൈബ്രേഷനോ ഒന്നുമില്ല. ഒരു വൈബ്രേഷനോ ഒരു കാര്യങ്ങളോ ഒരു കുഴപ്പമോ ഇതിന് കാണുന്നില്ല. വളരെ സ്മൂത്താണ് റണ്ണിങ്, വളരെ ഒരു പ്രശ്നമല്ല. സ്റ്റിയറിംഗിന് വൈബ്രേഷനോ ഒരു പ്രോബ്ലവും കാണുന്നില്ല. നല്ല സ്മൂത്താണ് വണ്ടി റണ്ണിങ്ങിൽ. അപ്പം നിങ്ങൾ അങ്ങനെ സെക്കൻഡ് വണ്ടി എടുക്കുകയാണെങ്കിൽ വണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്താ പറയുക, അല്ലെങ്കിൽ നല്ല പണി കിട്ടും. അപ്പം നമ്മളെ വണ്ടി 100 കിലോമീറ്റർ സ്പീഡിൽ ഓടിച്ചിട്ടുണ്ട്. 100 കിലോമീറ്റർ പോകുമ്പോൾ നമുക്ക് വലിയ പ്രയാസമൊന്നുമില്ല. എന്താ പറയുക, ബ്രേക്കൊക്കെ നല്ല പക്ക പെർഫെക്റ്റാണ്. ബ്രേക്ക് ചവിട്ടിയ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. എന്താ പറയുക, വണ്ടി അങ്ങോട്ട് സ്ലോ ആയിട്ട് പോകുന്നില്ല. വണ്ടി പെർഫെക്റ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും, നല്ല കൺട്രോൾ കിട്ടുന്നുണ്ട് വണ്ടിക്ക്. വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ബ്രേക്കും പക്കയാണ്, ഒരു കുഴപ്പമില്ല. അപ്പം നല്ലൊരു വണ്ടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുറച്ച് സ്പീഡ് കിട്ടാനുള്ളൊരു പ്രയാസം വെച്ചാൽ ബാക്കിയെല്ലാം പെർഫെക്റ്റാണ്. എന്താ പറയുക, ഹൈവേയിലൊക്കെ നല്ല ഒരു 80 കിലോമീറ്റർ സ്പീഡ് കഴിഞ്ഞാൽ പിന്നെ നല്ല സ്മൂത്തായിട്ട് വണ്ടി അങ്ങനെ പോകുന്നുണ്ട്. കുറച്ച് ഹൈറ്റുള്ള വണ്ടിയാകൊണ്ട്, ഇങ്ങനത്തെ SUV ഒക്കെ കുറച്ച് ഹൈറ്റുള്ളതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഡ്രൈവ് ചെയ്യാൻ നല്ല സുഖമാണ്. കാറുകളെ അപേക്ഷിച്ച് നല്ല സുഖമാണ് ഇങ്ങനത്തെ ഹൈറ്റുള്ള വണ്ടികൾ ഓടിക്കാൻ. നമുക്ക് കുറച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് വണ്ടിയാണ് ഇങ്ങനത്തെ വണ്ടികൾ, ഫോർ വീൽ ഡ്രൈവ് വണ്ടികൾ. അപ്പം നമ്മൾ സൂക്ഷിക്കേണ്ടത് സെക്കൻഡ് വണ്ടിയാകുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി വാങ്ങിയാൽ പെട്ടുപോകും. പിന്നെ പണിയാണ്, വണ്ടിക്ക് പണി വന്നാൽ നമ്മൾ കാശ് കംപ്ലീറ്റ് ചിലവാക്കാനും സമയം കാണും, നമുക്ക് നേരം കാണും, നമുക്ക് തലവേദന ആവും. അപ്പം നമ്മൾ സെക്കൻഡ് വണ്ടി വാങ്ങുമ്പം വളരെ സൂക്ഷിക്കണം. എഞ്ചിൻ്റെ കാര്യമാണ് മെയിനായിട്ട് നോക്കേണ്ടത്. എഞ്ചിനും ഗിയർ ബോക്സും നോക്കിയേ മതിയാവുള്ളൂ, AC നോക്കണം, ഇത് മെയിൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ വണ്ടി വെള്ളത്തിൽ കൂടി ബീച്ചിൽ കൂടി ഓടിച്ചിട്ട് അതും കൂടി കാണിച്ചാൽ നമുക്ക് വണ്ടീൻ്റെ എന്താ പറയുക, വെള്ളത്തിൽ കൂടിയുള്ള പെർഫോമൻസ്, മഴയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി ചില സമയം വണ്ടികളെ ബ്രേക്ക് ചവിട്ടി സ്കിഡ് ആവാൻ ചാൻസ് ഉണ്ട്. അതും കൂടി നോക്കിയാൽ അതും കൂടി പക്ക പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ലെന്ന് ഉറപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ബീച്ചിൽ ഓടിക്കുകയാണ്. അപ്പോൾ അതുകൂടി നമുക്ക് കാണാം. ഓക്കെ, വണ്ടികൾ വന്നിട്ടുണ്ട് ഇവിടെ. ഈ ബീച്ച് ഡ്രൈവിന് നല്ല ഹെവി എഞ്ചിനാണ്, 3.7 എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫീലിംഗ് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. നമ്മൾ വെള്ളക്കെട്ടിൽ കൂടെ വണ്ടി പോവാണ് ഇപ്പം. നല്ലൊരു സുഖമുണ്ട്, എന്താ ഫീലിംഗ്, നല്ല ഒരു എന്റർടൈൻമെന്റ് ആണ് ആക്ച്വലി വണ്ടി ഇങ്ങനെ ഓടിക്കുന്നത്. നല്ല എന്റർടൈൻമെന്റ്, നല്ല എക്സ്പീരിയൻസ് ആണിത്, നല്ല മാസ് ഡ്രൈവ് ആണിത്. വളരെ സുഖമുണ്ട്, നല്ല ഒരു ഫീലുണ്ട് ഓടിക്കാൻ വണ്ടി. ഉണ്ടോ ഞങ്ങൾ ഉണ്ടോ, എവിടെയൊക്കെയാണ് നമ്മൾ പോകുന്നുണ്ടോ? മാസ് ഡ്രൈവ് തന്നെയാണിത്. ഇങ്ങനെ ഒരു ഫണ്ട് ഡ്രൈവ് ഞാൻ ഇതുവരെ നടത്തിയിട്ടില്ല. ആക്ച്വലി എനിക്ക് ഇങ്ങനെ വണ്ടി കിട്ടിയിട്ടില്ല, അങ്ങനെ വണ്ടി ഓടിക്കാൻ. നമ്മളിവിടെ ശരിക്കും അടിച്ച് പൊളിക്കുകയാണ്. നല്ലൊരു അടിപൊളിയാണ്, അടിപൊളി ഡ്രൈവാണ്. അടിപൊളി ഒരു പാർക്കിലൊക്കെ പോയ എക്സ്പീരിയൻസ് ഉണ്ട്. വാട്ടർ തീം പാർക്കിലൊക്കെ പോയ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. പക്ഷെ ഇങ്ങനത്തെ വണ്ടി നമുക്ക് കണ്ടോ, എന്താ സുഖം, ത്രില്ലിംഗ് ഡ്രൈവാണ്, ഫൺ ഡ്രൈവാണ് ഇത് ആക്ച്വലി. കണ്ടോ, എങ്ങനെയുണ്ട് നമ്മളെ ബീച്ച് ഡ്രൈവ്? അടിപൊളി, സൂപ്പർ, നല്ല രസമുണ്ട്.
ചീട്ടിച്ചിട്ടൊക്കെ ശരിക്കും നല്ല എൻജോയ്മെന്റ് ഉണ്ട്, പിള്ളേർക്കൊക്കെ നല്ല എൻജോയ്മെന്റ് ഉണ്ട്. പിന്നെ എന്താ പറയാ, ശരിക്കും വീക്കെൻഡ് അടിച്ചു കളിക്കാൻ പറ്റി. നല്ലൊരു റൈഡാണ് ഇതിന്റെ അകത്ത്. പ്രത്യേകിച്ച് ബീച്ചിൽ കൂടെ റൈഡ് ചെയ്യുമ്പോ വേറെ കാറൊന്നും അങ്ങനെ പറ്റുന്നുണ്ടോ? അപ്പൊ ഇങ്ങനത്തെ ഒരു എസ് യു വിയില് വെള്ളമൊക്കെ ചീട്ടിച്ചിട്ട് ഇങ്ങനെ ബീച്ചിൽ കൂടെ പോവാന്ന് പറഞ്ഞാൽ തന്നെ സൂപ്പർ എന്റർടൈൻമെന്റ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ മെയിൻ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇത് ഓഫ് റോഡിനും പരുക്കൻ കുന്നും മലയുള്ള റോഡിനൊക്കെ നല്ലൊരു വണ്ടിയാണ് ഇത്. നല്ല സുഖമാണ്. നമ്മുടെ നാട്ടിലെ മഹീന്ദ്ര താറ് പോലെയാണ് ഗൾഫിൽ ഈ വണ്ടി. പിന്നെ ഇതിന് മെയിൻ്റെനൻസ് കുറച്ച് എക്സ്ട്രാ കോസ്റ്റ് ആണ്. ഈ കാറിന് അപേക്ഷിച്ചത് മെയിൻ്റെനൻസിന് കുറച്ച് അധികം വില ഇതിനുണ്ട്. ലോങ് ഡ്രൈവിന് ഈ വെഹിക്കിൾ നല്ലൊരു ഓപ്ഷനാണ്. നല്ല ഹെവിയാണ്, കംഫോർട്ടബിൾ ആണ്, നല്ലൊരു സ്മൂത്ത് വെഹിക്കിളാണിത്. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് നമ്മളിപ്പോൾ നേരത്തെ കണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇതിൻ്റെ പെർഫോമൻസ് അടിപൊളി പെർഫോമൻസ് ആണ്. പിന്നെ ഇതുപോലെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള പല വീഡിയോകൾ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതെല്ലാം കാണാൻ വേണ്ടി, ഈ കിടുക്കാഴ്ച വീഡിയോകൾ കാണാൻ വേണ്ടി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.